Hi friends, welcome to Jazz Creations. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ലോങ് ബ്ലൗസ് ആണ്. ലോങ് ബ്ലൗസിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു 1.25 മീറ്റർ തുണിയാണ്. അതോടൊപ്പം തന്നെ ലൈനിങ്ങും 1.25 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് ഇതിന്റെ ഇറക്കം അടയാളപ്പെടുത്താം. ഇറക്കം ഞാൻ എടുത്തിരിക്കുന്നത് 22.5 സെന്റിമീറ്റർ ആണ്. 22.5 സെന്റിമീറ്റർ ആണ് ഞാൻ എൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ വീതിയും നമുക്ക് നോക്കി അടയാളപ്പെടുത്തുക. വീതി ഒരു 11 സെന്റിമീറ്റർ വീതിയാണ് ഞാൻ ഇവിടെ മെഷർ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇറക്കം 22 വീതി 11. ഇനി ഇതിനെ ചേർത്ത് വെച്ച് പിൻ ചെയ്യുക. പിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് തുണി മാറിപ്പോവാതെ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ലൈനിങ്ങും ഇതേ അളവിൽ 22 11 സെന്റിമീറ്റർ വീതിക്കും ലൈനിങ്ങും എടുത്ത് പിൻ ചെയ്ത് വെക്കുക. ഇനി ചെയ്യേണ്ടത് നമുക്കതിന്റെ കഴുത്തിന്റെ ഇറക്കം ആദ്യം ഒന്ന് മെഷർ ചെയ്ത് നോക്കണം, അത് കറക്റ്റ് ആണോ എന്നുള്ളത്. കറക്റ്റാണ്. ഇനി ചെയ്യേണ്ടത് അതിന്റെ കഴുത്തിറക്കം നോക്കാം. കഴുത്തിറക്കം ഫ്രണ്ട് കഴുത്തിന് 3 സെന്റിമീറ്ററും ബാക്ക് കഴുത്തിന് 2.5 സെന്റിമീറ്ററുമാണ് കൊടുക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇതൊരു ബോട്ട് നെക്കാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. 3 സെന്റിമീറ്ററും 2.5 സെന്റിമീറ്ററും ഞാൻ അടയാളപ്പെടുത്തി. ഇനി ചെയ്യേണ്ടത് ഇതിന്റെ കഴുത്തകലമാണ്. അപ്പോൾ ഷോൾഡറിന് അകലം കൊടുക്കുന്നത് ഞാനിവിടെ 5 സെന്റിമീറ്റർ ആണ് അകലം കൊടുക്കുന്നത്. ബോർഡ് നെക്ക് ആയതുകൊണ്ടാണ് 5 സെന്റിമീറ്റർ കൊടുക്കുന്നത്. ഇനി അവിടുന്ന് താഴോട്ട് 7 സെന്റിമീറ്റർ അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിനെ ജോയിന്റ് ചെയ്ത് വരയ്ക്കുക. രണ്ട് സൈഡിലും വരച്ചതിന് ശേഷം ഇനി നമുക്ക് ഷോൾഡർ ഇറക്കം, അത് ഷോൾഡർ കറക്റ്റായിട്ട് കർവ് ചെയ്ത് വരയ്ക്കണം. ഇത് വരച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഫ്രണ്ടും ബാക്ക് നെക്കും ഒരു റെക്റ്റാങ്കിൾ പോലെ വരച്ചിട്ട് നമുക്ക് അത് കറക്റ്റ് ഷേപ്പിന് വരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ടും ബാക്കും ബോർഡ് നെക്ക് വരച്ചു. അതോടൊപ്പം തന്നെ അതിന്റെ സൈഡിലും ഷേപ്പ് അനുസരിച്ച് വരച്ചു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് പോർഷൻ, അതായത് നമുക്ക് ആദ്യം വരച്ച ലൈനുകളാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഫ്രണ്ടിന്റെയും ഷോൾഡറിന്റെയും ആദ്യം വരച്ചത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഇനി ചെയ്യേണ്ടത് ബാക്ക് പോർഷൻ എടുത്ത് മാറ്റുക. എന്നിട്ട് ഫ്രണ്ട് രണ്ടും എടുത്തു വെച്ചതിന് ശേഷം കഴുത്ത് എടുത്തു വെട്ടുക. കഴുത്തും ഷോൾഡറും എടുത്തു വെട്ടുക. കഴുത്തിന് 3 സെന്റി, അത് കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെക്കണം. പിൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇത് മാറിപ്പോകും. തുണി മാറിപ്പോയാൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ്ങിന് പ്രോബ്ലം വരും. അത് ഞാൻ വെട്ടി. ഇനി അടുത്ത ഫ്രണ്ടിന്റെ നെക്കും കൂടി കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന്റെ ബ്ലൗസിന്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ കൈയുടെ കട്ടിങ് ചെയ്യാം. കൈക്ക് വേണ്ടിയിട്ട് ഒരു 13 സെന്റിമീറ്റർ ആണ് ഞാൻ കൈക്ക് ഇറക്കം എടുക്കുന്നത്. 13. ഇതിന് കൈക്ക് ഞാൻ ലൈനിങ് യൂസ് ചെയ്യുന്നില്ല. 13 സെന്റിമീറ്റർ ഇറക്കം എടുത്ത് ഒരു 8.25 സെന്റിമീറ്റർ വിട്ടും എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതും ഒന്ന് പിൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി ഇതില് കറക്റ്റായിട്ടൊന്ന് മെഷർ ചെയ്യുക. 13 സെന്റിമീറ്റർ ഇറക്കവും അതുപോലെ തന്നെ 8.5 സെന്റിമീറ്റർ വീതിയും എടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് ഒരു 3.5 സെന്റിമീറ്റർ വരയ്ക്കുക. അതോടൊപ്പം തന്നെ താഴെ ഒരു 5 സെന്റിമീറ്റർ വരച്ചു കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് കൈക്ക് വേണ്ടിയിട്ട് കർവ് ചെയ്ത് വരയ്ക്കുക. ഇതും ആ ലൈനുമായിട്ട് കണക്ട് ചെയ്യുക. ഇപ്പൊ കൈക്ക് നമ്മൾ വരച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. കൈക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈക്ക് നമുക്ക് ഫ്രണ്ട് കൈക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ ഒരുമിച്ച് എടുത്തു വെച്ച്, അതായത് അകം ഭാഗം ഒരേപോലെ എടുത്തു വെച്ചിട്ട്
നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒന്ന് കേർവ് ചെയ്ത് അവിടെ നിന്ന് വരച്ചതിന് ശേഷം അതിനെ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അപ്പം കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് നമുക്കതിൻ്റെ ഫ്രണ്ട് നെക്ക് സ്റ്റിഫ് വെച്ച് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിഫ് വെച്ച് കറക്റ്റായിട്ട് അത് വരച്ചെടുക്കുക. അതിനുശേഷം അത് ഒരു ലൈനും കൂടി അതേപോലെ ഒരു 1/2 സെന്റിമീറ്റർ കഴിഞ്ഞിട്ട് ഒരു ലൈൻ കൂടി വരയ്ക്കുക. ദെൻ ബോർഡ് നെക്കിന്റെ ഷേപ്പിൽ വരച്ചെടുക്കുക. ഇനി കട്ട് ചെയ്ത് അതൊരു മുട്ടുസൂചി കുത്തിയിട്ട് ഒരു പിൻ കുത്തിയതിന് ശേഷം അത് കട്ട് ചെയ്ത് മാറ്റുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് മാറിപ്പോകും. അല്ലെങ്കിൽ സ്റ്റേപ്ലർ അടിച്ചാലും മതിയാവും. ഇത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഓക്കെ, ഇത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത്, ഞാനിതിന്റെ ബാക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്യുന്നത്. ബാക്കിൽ ഹൂക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ബാക്കിലുള്ള 2 ക്ലോത്തും, അതായത് ലൈനിങ് ക്ലോത്തും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് അളവിനെടുത്ത് വെച്ച് ലൈനിങ്ങും കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമുക്കിത് ഒരു 2 സെന്റിമീറ്റർ വീതിക്ക് ഒരു തുണി ഇതേ ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ഒരു 19 സെന്റിമീറ്റർ ലെങ്ത് വരും. അപ്പോൾ കഴുത്ത് പോയതിന് ശേഷം, കഴുത്തിനുള്ള ക്ലോത്ത് പോയതിന് ശേഷം ഒരു 19 സെന്റിമീറ്റർ നീളത്തിലും ഒരു 2 സെന്റിമീറ്റർ വീതിയിലും ഒരു തുണിയും, അതുപോലെ തന്നെ 19 സെന്റിമീറ്റർ നീളവും ഒരു 3 സെന്റിമീറ്റർ വീതിയിൽ അടുത്ത തുണി, 2 തുണികൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. നമുക്ക് ഹൂക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിന്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, താങ്ക് യു.